ഞങ്ങൾക്ക് വലുത് അപ്പുവഴത്തിയുടെ സന്തോഷമാ. അതിനുവേണ്ടി മാപ്പ് പറയണമെങ്കിൽ മാപ്പ് പറയാനും തയ്യാറായിട്ട് തന്നെ വന്നിരിക്കുന്നു. അപ്പു എന്തെങ്കിലും കഴിച്ചോ ഹരി? നിങ്ങളകത്തേക്ക് വാ. നിങ്ങളിരിക്കെ ഞാൻ തമ്പേട്ടിനോട് പറയാം. ശിവ, മാപ്പ് പറയാൻ തീരുമാനിച്ചു വന്നതൊക്കെ തന്നെയാ എന്ന് കരുതി ഒരുപാടങ്ങ് താഴാനോ കാല് പിടിക്കാനൊന്നും പോണ്ട. സംഭവിച്ചതെന്നല്ല മാപ്പ്, അത്രമാത്രം പറഞ്ഞാൽ മതി. അല്ലേ വേണ്ട, നിനക്ക് പകരം ഞാൻ പറഞ്ഞോളാം. അത് പറ്റില്ല, നീ തന്നെ പറയണമെന്ന് അങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ മാത്രം പറഞ്ഞാൽ മതി. ഹരിയേട്ടൻ ഇങ്ങനെ ടെൻഷൻ ആവാതെ അതെങ്ങനെ വരട്ടെ, എന്ത് പറയണോ എങ്ങനെ പറയണമെന്നൊക്കെ എന്നിട്ട് തീരുമാനിക്കാം. അവര് വന്നിട്ടുണ്ട്. ആര്? ഹരിയോ ശിവനും. എന്തിന്? എന്തിനാണെന്നോ, നിങ്ങളല്ലേ പറഞ്ഞത് ശിവം വന്ന് മാപ്പ് പറഞ്ഞ മോളെ കാണാൻ അങ്ങോട്ട് ചെല്ലാന്ന്. അതുകൊണ്ട് വന്നതാ അവര്. പകയും പ്രതികാരം ഒന്നും തീർക്കാനുള്ള സമയമല്ലിത്. നമ്മുടെ മോളോടുള്ള സ്നേഹം കൊണ്ട് വന്നതാ അവര്, അത് ഓർമ്മ വേണം. അയാൾക്കെന്താ എത്ര താമസം? ഇത് മനപ്പൂർവ്വ നമ്മൾ ഇവിടെ കുറച്ചു നേരം അയാളെ കാണാൻ കാത്തിരുത്തി കൊച്ചാക്കണം, അത്രേ ഉള്ളൂ ഉദ്ദേശം. ഹരിയേട്ടൻ അന്ന് ചുമ്മാ ഇരിക്കെ വരട്ടെ. തമ്പേട്ടൻ ഇപ്പൊ വരും. ഇവരിപ്പോ എന്തിനാ വന്നതെന്ന് ചോദിക്ക. എന്നെ തല്ലാനോ അതോ വായി തോന്നിയൊക്കെ വിളിച്ചു പറയാനോ അതോ അല്ലെങ്കിൽ വെല്ലുവിളിക്കാനോ? ചോദിക്കമ്പിയെ, നിങ്ങളിരിക്കെ. തമ്പി സാറേ, ഞങ്ങള് വന്നത്. ശിവ, അപ്പുവിന്റെ വിശേഷം അറിഞ്ഞ സമയത്ത് തന്നെ ഇവിടെ ഒന്ന് അറിയിക്കാത്തത് തെറ്റു തന്നെയാ. അതിവിടെ ഒന്ന് പറയാത്തത് പറഞ്ഞാൽ എങ്ങനെ എടുക്കും, എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്തോണ്ടാ. ഈ കഥയെല്ലാം പലതവണ കേട്ടു കഴിഞ്ഞു, ആവർത്തിക്കണമെന്നില്ല. ഡാഡി വരുമെന്ന പ്രതീക്ഷയിലിരുന്നവള് ഇപ്പോഴും അങ്ങനെ തന്നെയാ. ഇന്നലെ അവള് ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയില്ല, മരുന്നും കഴിക്കില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയായിരുന്നു. എല്ലാവരും ഒരുപാട് നിർബന്ധിച്ചിട്ടാ അല്പം ഭക്ഷണം കൊടുത്തത്. അവളുടെ മനസ്സ് വല്ലാതെ തകർന്ന അവസ്ഥയിലാ. ശിവൻ ഇവിടെ വന്ന് അങ്ങനെയൊക്കെ പെരുമാറിയതിന്റെ സാഹചര്യം അറിയാലോ. പഴയതൊന്നും ഇനി ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സംഭവിച്ചു പോയതിനൊക്കെ ശിവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. എന്തെങ്കിലും രീതിയിൽ അത് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ക്ഷമിക്കണം. ഒന്ന് വീട് വരെ വന്ന് അപ്പുവിനെ കാണണം, അവളോടൊന്ന് സംസാരിക്കണം. കൊള്ളാം, ഇവിടെ വന്ന് ഇങ്ങനെ ഒരു നാടകം നടത്തിയ ഞാൻ വരുമെന്ന് ആരുപദേശിച്ചു തന്നു? എന്നെ അപമാനിച്ച, എനിക്ക് മാന്യതയോ മര്യാദയോ തരാത്ത നിങ്ങളൊക്കെ താമസിക്കുന്ന ആ വീട്ടിലേക്ക് ഞാൻ വരണമെന്നു? നടക്കില്ല. അവിടെ അവിടെ പട്ടിണി കിടക്കുകയാണെങ്കിൽ അവിടെ ഇങ്ങോട്ട് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. തമ്പേട്ടാ, നീ മിണ്ടരുത്. എന്ത് പറയണമെന്നും ചെയ്യണമെന്നും തമ്പിക്ക് ആരുടെ ഉപദേശം വേണ്ട. അസലായിട്ടുണ്ട് എല്ലാരും കൂടി ചേർന്നുള്ള നാടകം കളി. ആദ്യം ബാലനോന്റെ ഭാര്യയും കൂടി വന്നു, പിന്നെ അവള് വന്നു, അപ്പു, ഇപ്പൊ നിങ്ങളും.
ഒരു ചടങ്ങ് പോലെ വന്നുവെന്ന് ഒരു പട്ടിണിക്കഥ പറച്ചിലും ക്ഷമാപണവും മതിയല്ലോ അല്ലേ? അടുത്തതിനെ ആരുടെ കൂടെ? നിങ്ങളുടെ ആ ഇളയ നരന്ത് ചെക്കനോ? ഒരിക്കലും അവനോട്ടൊന്ന് കൊടുത്തതാ ഞാൻ, വിളഞ്ഞ വിത്താവൻ. അതിന്റെ കണക്ക് ചോദിക്കാൻ അവനെയും കൂട്ടിക്കൊണ്ട് ഏട്ടന്മാരെല്ലാരും കൂടി വന്നിരുന്നല്ലോ എന്റെ തോട്ടത്തിൽ. അതൊക്കെ അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയോ? ഇപ്പൊ ഓരോരുത്തരായി വീട് തേടി പിടിച്ചു വന്ന് മാപ്പ് പറയുകയും കെഞ്ചുമൊക്കെ ചെയ്യുന്നു എന്റെ മോളെ മുമ്പിൽ നിർത്തി തമ്പിയോട് ബന്ധുത്വം കൂടാൻ. അങ്ങനെ തമ്പിയെ വിഡ്ഢിയാക്കാന്ന് കരുതണ്ട ഒരുത്തരും. ശിവൻ സാറെന്താ ഒന്നും മിണ്ടാത്തെ? ഇവിടെ വന്നിട്ടുള്ളപ്പോഴൊക്കെ അട്ടഹാസവും വെല്ലുവിളിയായിരുന്നല്ലോ. ഓ, അതിനുവേണ്ടി മാത്രമേ വാ തുറക്കത്തുള്ളായിരിക്കും, അല്ലാതൊന്നും സംസാരിക്കാൻ അറിയില്ല സാറിനല്ലേ. അമ്പികേ, ഇറങ്ങിപ്പോകാൻ പറയുമാരോട്. സംസാരിക്കാനാ തമ്പി സാറേ വന്നത്? ഞാനിവിടെ പലതവണ വന്നിട്ടുണ്ട്, മോശമായിട്ട് പെരുമാറിയിട്ടുമുണ്ട്. ഞങ്ങളുടെ ഏട്ടത്തിയുടെ മുഖത്തടിച്ച് വലിച്ചഴിച്ചുകൊണ്ടുവന്ന് ഈ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നത്. മോശമായിട്ട് പെരുമാറിയത്. പക്ഷേ അന്ന് എൻ്റെ ഭാഗത്ത് മാത്രമായിരുന്നില്ലല്ലോ തെറ്റുണ്ടായിരുന്നത്. പിന്നെ വന്നത് സാറ് തന്നെ പറഞ്ഞതുപോലെ നരുന്ന് പോലെ ഇരിക്കുന്ന ഞങ്ങളുടെ കണ്ണൻ്റെ നെഞ്ചത്ത് ചവിട്ടി എന്നറിഞ്ഞപ്പോഴാണ്. അങ്ങനെ പലതവണ തമ്പി സാറിനോട് മോശമായിട്ട് പെരുമാറേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രശ്നം കൊണ്ടല്ല, സാറിൻ്റെ ഭാഗത്തും തെറ്റായ പലതും ഉണ്ടായിട്ടുണ്ട്. അത് സാറിനും അറിയാം. ഏറ്റവൊടുവിൽ ഞാൻ ചെയ്തത് കുറച്ച് കടുത്തുപോയി. അപ്പോഴത്തെ ഡാഡിയാണെന്നുള്ള കാര്യം പലപ്പോഴും ഞാൻ മറന്നുപോയിട്ടുണ്ട്. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ഞാൻ തമ്പി സാറിനോട് മാപ്പി ചോദിക്കുക. ഇനി ഒരിക്കലും അങ്ങനെയൊന്നും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. എല്ലാം മറന്ന് തമ്പി സാറ് വരണം. അവിടെ സാറിൻ്റെ മോള് സാറ് വരുന്നത് നോക്കി ഒത്തിരി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇനി കാലത്തൊട്ട് മാപ്പ് പറയണമെങ്കിൽ അതിന് ഈ ശിവൻ തയ്യാറാ. സാറ് മാപ്പ് തരണം. ശിവ, നിങ്ങൾ പോകരുത്, ഞാൻ ഇപ്പൊ വരാം. നീ എന്താ ശിവയെ കാണിച്ച്? വന്നേ, മതി, നമുക്ക് പോ. ഇല്ല ഹരിയേട്ടാ, ഒരു തീരുമാനം അറിയാതെ ഇവിടുന്ന് പോവരുത്. തൽക്കാലം അപ്പോഴത്തെ മുഖം മാത്രം മനസ്സിൽ കണ്ടാൽ മതി. നിങ്ങളെന്താ അവരോടൊന്നും പറയാതെ പോകുന്നത്? നിങ്ങൾ പറഞ്ഞതുപോലെ അവര് വന്നില്ലേ? ശിവം മാപ്പ് പറഞ്ഞില്ലേ? പോരെ, ഇനിയും വാശി കാണിച്ച നിങ്ങൾ തോറ്റുപോവേയുള്ളൂ. നമ്മുടെ മോള് പിന്നെ ഒരിക്കലും നമ്മളോട് ക്ഷമിക്കില്ല. നാളെ ഒരു സമയത്ത് അവളെയും കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് തോന്നിയാ അവളും ഇതുപോലെ മുഖം തിരിച്ചെന്ന് വരും. അതിനിടയാക്കണോ? നിങ്ങളുടെ വാശി തന്നെയാ അവൾക്കും. സമയത്ത് ആഹാരവും മരുന്നും കഴിക്കാതിരുന്ന അവളെ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും. അത് വേണോ? ഒരു വീട് മുഴുവൻ നിങ്ങളുടെ കാൽക്കീഴിൽ വന്ന് ക്ഷമയാചിച്ചില്ലേ? ആർക്ക് വേണ്ടിയാ? ആ വീട്ടിൽ കെട്ടിക്കയറിച്ചെന്ന നമ്മുടെ മോൾക്ക് വേണ്ടി അവരെ കാണിക്കുന്ന സ്നേഹവും കരുതലും സ്വന്തം മോളോട് കാണിക്കാതെ ഇനിയും വേണോ ഈ വാശി? ശരി, പോകാം. പക്ഷേ എനിക്ക് അവരോട് തനിച്ചൊന്ന് സംസാരിക്കണം. നീ ഇവിടെ നിന്നാ മതി. അതെന്താ എന്നെ ഒഴിവാക്കുന്നത്? ഇനി അവരോട് പ്രശ്നം ഉണ്ടാക്കാനാണോ? അല്ല, പോകാന്ന് ഞാൻ പറഞ്ഞത് കാര്യമായിട്ട് തന്നെയാ. നീ പറഞ്ഞ പോലെ ഇനിയും നമ്മുടെ മോളോട് നീതി കാണിച്ചില്ല എന്ന് വേണ്ട. പോകാം നമുക്ക്. ശിവ, നമ്മളിവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. നീ വാ, നമുക്ക് പോ. അങ്ങനെ പോവാൻ വരട്ടെ ഹരിയേട്ട, അപ്പോഴത്തെ മമ്മി സംസാരിക്കാൻ പോയിരിക്കല്ലേ. നമ്മളോട് പോരുതെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. ആ നിലയ്ക്ക് നമ്മൾ ഇറങ്ങി പോകുന്നത് ശരിയാണോ? ആവശ്യം ഇപ്പം നമ്മുടേത്. നമ്മുടെ മാത്രം ആവശ്യമല്ലല്ലോ, ആ മനുഷ്യന്റെ മോക്കും കൂടി വേണ്ടിയല്ലേ. അത് അങ്ങനെ ആലോചിക്കാത്തെ. ആലോചിക്കാത്തതുണ്ടെന്നും അല്ല, വരണമെന്ന് അങ്ങേർക്ക് ആഗ്രഹവും കാണും.
പക്ഷെ നമ്മുടെ മുന്നിൽ തോറ്റു തരാനുള്ളൊരു മടി. ഇതിപ്പോ നമ്മുടെ ആവശ്യമാണെന്ന് വരുത്തി തീർക്കാനുള്ളൊരു പ്രകടനമാണെന്ന് എനിക്ക് തോന്നുന്നത്. ഹരിയേട്ടൻ അവിടെ അടങ്ങിയിരിക്ക. ശരി, ഞാൻ എന്റെ വാക്ക് പാലിക്കാം. അവളെ കാണാൻ ഞാൻ വീട്ടിലേക്ക് വരാം ഇന്ന് തന്നെ. പക്ഷെ ഒരു കണ്ടീഷൻ, ഞാൻ വരുമ്പോ ശിവൻ ആ വീട്ടിലുണ്ടാകാൻ പാടില്ല. ഇന്നെന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴൊക്കെ വരുന്നോ അപ്പോഴൊന്നും ശിവൻ നിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല. എന്റെ വീട്ടിൽ കയറി വന്ന് പലതവണ എന്നെ അപമാനിച്ച എന്നെ വെല്ലുവിളിച്ചതിന്റെ ശിക്ഷയാണെന്ന് കരുതിയാ മതി. ഞാൻ അവിടെ വരുമ്പോ നീ ഒഴിഞ്ഞു മാറി പോയിരിക്കണം. എന്റെ കൺവെട്ടത്ത് നിന്നെ കണ്ടുപോകരുത്. നിന്റെ സ്വന്തം വീട്ടിൽ നിന്ന് നീ മാത്രം ഒറ്റപ്പെട്ട് മാറി നിൽക്കണം. അങ്ങനെ സ്വയം നീ അപമാനിക്കപ്പെടണം. അതാണ് എന്റെ ആഗ്രഹം. സാധ്യമല്ല. അങ്ങനെ എന്റെ അനിയനെ വീട് വിലക്കിട്ട് നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരണ്ട. ഹരിയേട്ട വേണ്ട ശിവ. അങ്ങനെ നീ അപമാനിക്കപ്പെടാനും ശിക്ഷിക്കപ്പെടാനും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഈ മനുഷ്യത്വം ഇല്ലാത്ത ഒരാളുടെ മുമ്പില് നീ തോക്കണ്ട. ഇത് തോൽവിയുടെ ജയത്തിന്റെ ഒന്നും പ്രശ്നമല്ല ഹരിയേട്ട. നമുക്ക് വലുത് അപ്പോഴത്തെ സന്തോഷോ. നമ്മുടെ കുടുംബത്തിലേക്ക് പിറന്നു വീഴാൻ പോകുന്ന ഒരു കുഞ്ഞിന്റെ ജീവനാ, അതിന്റെ ആയുസ്സും ആരോഗ്യവും. അതിനുവേണ്ടി എന്ത് ചെയ്യാനും ഏട്ടന്റെ ഈ അനിയൻ തയ്യാറാ, ഈ ശിവൻ തയ്യാറാ. ഞാൻ തയ്യാറാണ് തമ്പി സാറേ. അങ്ങ് പറയുന്ന ഏത് കണ്ടീഷനും അനുസരിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ സാർ വരണം, ഇന്ന് തന്നെ വരണം. ശരി, എങ്കിൽ നിങ്ങൾക്ക് പോവാം, പിന്നാലെ ഞങ്ങൾ എത്തിക്കോളാം. അപ്പുവിനോട് പറഞ്ഞേക്ക് അവൾ ആഗ്രഹിച്ച പോലെ അവളുടെ ഡാഡിയും മമ്മിയും വരുന്നുണ്ടെന്ന്. നന്ദിയുണ്ട് സാർ. മാഹരിയേട്ട നമുക്കിറങ്ങാം. നിങ്ങൾ എന്താ അവരോട് പറഞ്ഞു വിട്ടത്? അതോ നമ്മൾ അങ്ങോട്ട് ചെല്ലാമെന്ന്. വേഗം ഒരുങ്ങിക്കോ. നേരാണ് തമ്പിയേട്ട. വിശ്വാസം വരുന്നില്ലേ? ഇല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ അവരോട് തനിച്ചെന്തോ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ എന്തിന് എന്നെ മുറി തനിച്ചാക്കി ഇങ്ങോട്ട് പോന്നെ? അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ ശിവനെന്ന് പറയുന്നവൻ അന്തസ്സുള്ളവനാ, നല്ല ഒന്നാന്തരം കുടുംബ സ്നേഹി. അവന്റെ അപ്പുവടത്തേക്ക് വേണ്ടി അവൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതിനൊന്ന് അഭിനന്ദിച്ചതാ. ഇനി സംസാരിച്ചെന്ന് സമയം കളയണ്ട. അവർക്ക് പിന്നാലെ ഇറങ്ങിക്കൊള്ളാന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നീ ചെന്ന് വേഗം ഒരുങ്ങ് ചെല്. എന്താ ഹരിയേട്ട, എന്താ വണ്ടി നിർത്തി? വേണ്ട ശിവ, നിന്നെ ഒഴിവാക്കി നിർത്തിയിട്ട് ഒരു ചടങ്ങ് നമ്മുടെ വീട്ടിൽ വേണ്ട. അത് ഞാൻ സമ്മതിക്കില്ല. ഛേ, എന്താ ഹരിയേട്ട ഇത്? ഏട്ടനെ കണ്ണു നിറഞ്ഞിട്ടുണ്ടല്ലോ. അതേടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നീ ഇവിടെ നിൽക്കേ, അയാളുടെ ഡിമാൻഡ് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഞാൻ ചെന്ന് പറഞ്ഞിട്ട് വരാം. ഹരിയേട്ടൻ എന്താ ഇത് കൊച്ചുകുട്ടികളെ പോലെ? ഇപ്പൊ നമുക്ക് കാര്യം നടക്കണം. അപ്പുവടത്തെ കാണാൻ അങ്ങേര് വരണം. അത് ഞാൻ അപ്പുവടത്തേക്ക് കൊടുത്ത വാക്ക, അത് നിറവേറണം. അത്രയും ചിന്തിച്ചാ മതി. ഹരിയേട്ടൻ ഇത് ആരോടും പറയണ്ട, ഞാൻ കടയിൽ നിന്നോളാം, എനിക്കൊരു പ്രശ്നവുമില്ല. എന്നാലും പുറത്തുനിന്നൊരാള് നിന്നെ നമ്മുടെ വീട് വിലക്കാന്നൊക്കെ പറഞ്ഞ എന്നേക്കൊന്നും അല്ലല്ലോ, കുറച്ചു നേരത്തേക്കല്ലേ. പിന്നെ എന്നും അയാള് നമ്മുടെ വീട്ടിലേക്കൊന്നും വരാൻ പോകുന്നില്ല. പിന്നെന്താ, അപ്പോഴത്തെയോട് നമ്മുടെ കുടുംബത്തോടും ഒക്കെയുള്ള അങ്ങേരുടെ പകയും ദേഷ്യവും ഒക്കെ ഇതോടെ തീരുന്നെങ്കിൽ അങ്ങ് തീരട്ടെ. അഞ്ജു, ഹലോ. എന്തായി, അപ്പുവിന്റെ ഡാഡിയെ കണ്ടോ? ആ കണ്ടു, എല്ലാം സംസാരിച്ചു. കാലു പിടിച്ച് മാപ്പ് പറഞ്ഞോ? മാപ്പ് പറഞ്ഞു, പക്ഷേ കാലൊന്നും പിടിക്കേണ്ടി വന്നില്ല. അങ്ങേരതൊരു വാശിക്ക് പറഞ്ഞത്. ഇപ്പൊ ദേഷ്യമൊക്കെ പോയി ഞങ്ങളോട് സ്നേഹമായിട്ടാ സംസാരിച്ചത്. അപ്പോഴത്തെ കാണാൻ വരാന്ന് സമ്മതിച്ചു.
നിങ്ങളിപ്പോ എവിടെയാ? അപ്പുവിന്റെ വീട്ടിലാണോ? അല്ല, ഞങ്ങളിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പു എടുത്തിട്ട് ഡാഡിയും മമ്മിയും ഞങ്ങൾക്ക് പിന്നാലെ ഇറങ്ങുമെന്നാ പറഞ്ഞത്. നിങ്ങൾ നേരെ ഇങ്ങോട്ടാണോ വരുന്നേ? അല്ല, ഞങ്ങൾ കടയിൽ പോയി വലിയേട്ടനെയും കൂട്ടിയിട്ടേ വരൂ. എല്ലാരോടും പറഞ്ഞേരേ. ഹരിയേട്ട, വണ്ടി എടുക്ക. ഒന്നും ആലോചിക്കണ്ട, ഹരിയേട്ടൻ വാ. ഹരിയും ശിവനും പോയിട്ട് ഇതുവരെ വിവരമൊന്നും അറിഞ്ഞില്ലല്ലോ ദേവി. അങ്ങോട്ടൊന്ന് വിളിച്ചു നോക്കണോ? വേണ്ടമ്മേ, അവര് തമ്മിൽ സംസാരിച്ചോണ്ടോ മറ്റോ ഇരിക്കുവാണെങ്കിലോ. അതിനിടയ്ക്ക് വിളിച്ച് ശല്യം ചെയ്യണ്ട. അവിടെ നിന്ന് ഇറങ്ങിയാൽ ഉടനെ വിളിക്കണമെന്ന് ഹരിയോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി എന്തെങ്കിലും പ്രശ്നമായിട്ട് ഹരിയേട്ടൻ വിളിക്കാത്തതാണെങ്കിലോ? ഒന്നും മിണ്ടാതിരിക്കടാ, നാം എടുത്ത ലക്ഷണക്കടി പറയൂ. അപ്പു, നിന്റെ ഡാഡി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് എന്താ അഞ്ചു പറഞ്ഞത്? എന്റെ ഡാഡി വരുന്നുണ്ടെന്നോ? നേരാണോ അഞ്ചു? ആരാ വിളിച്ചേ? ഹരിയാണോ? അല്ല, ഞാൻ ശിവേട്ടനെ അങ്ങോട്ട് വിളിച്ചതാ. അതിനാണോ നീ ഒന്നും പറയാതെ എണീറ്റ് ഉമ്മറത്തേക്ക് പോയത്? ഇവിടെ ഇരുന്നിട്ട് ഒരു സമാധാനം കിട്ടാതെയാ അങ്ങോട്ട് വിളിച്ചത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ല കാര്യങ്ങളെങ്കിൽ വെറുതെ നിങ്ങളെ കൂടി ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. എന്നിട്ട് ശിവൻ എന്താ പറഞ്ഞേ? ഒന്ന് വിശദമായിട്ട് പറയടി. ഹരിയേട്ടനും ശിവേട്ടനും അവിടുന്ന് പുറപ്പെട്ടു. അവരിറങ്ങിയതിന് പിന്നാലെ നിന്റെ ഡാഡിയും മമ്മിയും ഇങ്ങോട്ട് പുറപ്പെടുന്നാ പറഞ്ഞേ. ഭഗവതി കാത്തു രക്ഷിച്ചു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് പേടിച്ചിരിക്കയായിരുന്നു. എന്തായാലും ഇതോടെ പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, ഭാഗ്യം. അവരെത്തുമ്പോ എന്തായാലും ഉച്ചയാവും. നീ വാഞ്ചു, നമുക്ക് ഉച്ചയൂണ് ഒരുക്കാം. നിനക്ക് സന്തോഷമായില്ലേ അപ്പു? താങ്ക്സ് അഞ്ജു. നീയും നിന്റെ ശിവനും മനസ്സ് വെച്ചതുകൊണ്ടാ ഇത് നടന്നത്. ശിവനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവരിപ്പ എത്തുവോ? അവര് തിരിച്ചിട്ടുണ്ട്. കടയിൽ പോയി വല്യേടനെയും കൂട്ടിക്കൊണ്ടേ വരുള്ളൂ. അവരവിടുന്ന് ഇറങ്ങിയതിന് പിന്നാലെ അപ്പുവിന്റെ ഡാഡിയും മമ്മിയും ഇങ്ങോട്ട് പുറപ്പെടുവെന്നല്ലേ പറഞ്ഞത്. സമയം കളയാതെ വാഞ്ചു. നീ കൂടി വാ അപ്പു. നിന്റെ ഡാഡിക്ക് ഇഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്നൊക്കെ നിനക്കല്ലേ അറിയൂ. വാ. അമ്മ, അമ്മേനെ മുറിയിലേക്ക് ആക്കട്ടെ. എന്നെ മുറിയിലേക്കാക്കാൻ നിനക്കെന്താ ഇത്ര ധൃതി? അല്ല, അടുക്കളയിൽ എന്റെ സഹായം വേണ്ടി വരൂല്ലേ. അമ്മ വെറുതെ എന്തിനാ ഇവിടെ ഇങ്ങനെ ബോറടിക്കണേ? എന്നാ ശരി. അഞ്ജു, പച്ചക്കറി എന്തൊക്കെയാ ഇരിപ്പുള്ളതെന്ന് നോക്കിയേ. അല്ലെങ്കിൽ വേണ്ട, കണ്ണനെ വിട്ട് ഫ്രഷ് പച്ചക്കറി വാങ്ങിപ്പിക്കാം. അപ്പൊ നിന്റെ ഡാഡിക്ക് ചിക്കനാണോ മട്ടനാണോ ഇഷ്ടം? അല്ലെങ്കിൽ വേണ്ട, രണ്ടും വാങ്ങിപ്പിക്കാം അല്ലേ. പിന്നെ കോളിഫ്ലവർ മേടിച്ച് ചില്ലി ഗോപി ഉണ്ടാക്കാം. ചില്ലി ഗോപി ഡാഡിക്ക് ഇഷ്ടമല്ലേ? പറയപ്പോ, വേറെ എന്തൊക്കെയാ നിന്റെ ഡാഡിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറികള്? എന്താ മോളെ നീ എന്തിനാ കരയുന്നത്? ഇത്രയൊക്കെ ദ്രോഹിച്ചിട്ടും എന്റെ ഡാഡി വരുന്നു എന്നറിഞ്ഞ് ദേവടത്തുടെ സന്തോഷം കണ്ട് കരഞ്ഞു പോയതാ. എന്താ അപ്പൂ ഇത്? ഇങ്ങനെ കരയില്ലേ അപ്പൂ? എല്ലാരും ദ്രോഹിച്ചിട്ടേ ഉള്ളു ഡാഡി, എന്നിട്ട് ഒറ്റ നിമിഷം കൊണ്ട് അതൊക്കെ മറക്കാൻ എങ്ങനെ കഴിയുന്നു ദേവടത്തി? അതും അല്ലാം, എല്ലാ വിരോധവും പിണക്കും ഒക്കെ മാറ്റിവെച്ചിട്ട് നിന്റെ ഡാഡി വരുമ്പോ നമ്മള് കാര്യമായിട്ട് സ്വീകരിക്കണ്ടേ? വരുന്നത് ഞങ്ങളുടെ അപ്പുവിന്റെ ഡാഡിയല്ലേ, അതും ആദ്യമായിട്ട്. പഴയതെല്ലാം നമുക്ക് മറക്കാം, രണ്ട് കുടുംബങ്ങൾ ഒന്നു ചേരാൻ പോവല്ലേ. സന്തോഷിക്കുന്നതിന് പകരം കരഞ്ഞിരിക്കുന്നു മണ്ടി. കണ്ണീരോടിച്ച് ഇതായിരുന്നു കാര്യം, ഞാനൊക്കെ പേടിച്ചു. നീ എന്തിനാണ് പേടിക്കുന്നെ? അല്ല, കൊച്ചരുത്തിന്റെ ഡാഡിയും മമ്മിയും ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടേ പെട്ടെന്ന് പ്രോഗ്രാം ക്യാൻസൽ ആവുമെന്ന് കരുതി. നല്ലൊരു ഉഗ്ര ശാപ്പാട് കിട്ടേണ്ടത് നഷ്ടപ്പെടുമെന്ന് ഓർത്ത് പേടിച്ചതാ. ഇങ്ങനൊരു തീറ്റ കൊതിയ. അങ്ങനെ എന്നെ മാത്രം പറയണ്ട, തീറ്റയ്ക്ക് സാന്ദ്രം കുടുംബത്തിലുള്ള ആരും മോശമൊന്നുമല്ല. പിന്നെ കൊച്ചടുത്ത് കുറച്ചാളായിട്ട് ഇത്തിരി പറകോട്ട, അത് പ്രഗ്നന്റ് ആയതല്ലേ, അല്ലെങ്കിൽ കാണായിരുന്നു. കുഞ്ഞെടുത്ത് ഈ പേരുകൂടെ പറഞ്ഞു കൊടുത്തല്ലേ. പറഞ്ഞു കൊടുത്തോന്നോ? അതെന്നെ ഹിറ്റായി. ഇത് കണ്ടോ വല്യെടുത്തി, കുഞ്ഞെടുത്ത് മാത്രം എന്നെ വിളിച്ചിരുന്ന എന്റെ പെണ്ണെ വൈറലായി. വെറുതെ നിന്ന് വളി പഠിക്കാതെ നീ വേഗം ചെന്ന് ഫ്രഷ് ആയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് പെട്ടെന്ന് ഇങ്ങി വരണം. കണ്ടോ, എനിക്കറിയാം
ഇവിടെ എന്റെ സഹായം വേണ്ടി വരൂന്ന്. എന്തൊക്കെയാ മേടിക്കേണ്ടെന്ന് വെച്ചാ ലിസ്റ്റ് തന്നാ കണ്ണ റെഡിയാ. എന്നാ നീ വാ. അതെ, ഈ നീർക്കോലിയുടെ വലിപ്പം മനസ്സിലായല്ലോ, അതാണ് കണ്ണൻ. ഡാഡി എന്നെ കാണാൻ വരുന്നെന്ന് അറിഞ്ഞതില് എന്നെക്കാളും കൂടുതൽ സന്തോഷിക്കുന്ന ഇപ്പോ ദേവേടത്തിയാ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല അഞ്ജു. അതാ നമ്മുടെ ദേവേജി. ഷീ ഈസ് റിയലി ഗ്രേറ്റ്. അതെ അപ്പോ, ഈ കുടുംബം ഇന്നിങ്ങനെ ഒത്തൊരുമയോടെ നിൽക്കുന്നത് ആ മനസ്സിന്റെ നന്മയും പ്രാർത്ഥനയും കൊണ്ടാ. അറിയാതെ പോലും ആ മനസ്സ് നമ്മളെ വേദനിപ്പിക്കാൻ പാടില്ല.